ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ രാവിലെ 5 മണിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ അവിടുന്ന് നേരെ കുറൂരമ്മയുടെ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. കുറൂരമ്മ ശ്രീകൃഷ്ണ ക്ഷേത്രം. ഇവിടെയാണ് കുറൂരമ്മയും ഭഗവാനും ഓടി നടന്ന് കളിച്ചു നടന്ന സ്ഥലം. ഗുരുവായൂരപ്പൻ്റെ പരമഭക്തിയായിരുന്നു കുറൂരമ്മ. 12-ാം വയസ്സിൽ വിധവയായ കുറൂരമ്മയ്ക്ക് ക്ഷേത്രദർശനം അനുവാദമില്ലായിരുന്നു. അമ്മയ്ക്ക് ഗുരുവായൂർ അമ്പലത്തിൽ വരാൻ പാടില്ലായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ അമ്മയ്ക്ക് പോവാൻ പറ്റാത്തതിനാൽ ഭഗവാൻ അമ്മയെ കാണാൻ ഇല്ലത്തേക്ക് പോയിരുന്നു. പിന്നെ ഭഗവാനായിരുന്നു അമ്മയുടെ ഏക ആശ്രയം. ഇവിടെ ഇപ്പോഴും കുറൂരമ്മ താമസിച്ച ഇടവും കുളിക്കാൻ പോയ കുളവും കുറൂരമ്മയെക്കുറിച്ച് പറഞ്ഞു തരാൻ കുറേ ആളുകളും ഉണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് അരമണിക്കൂർ യാത്ര ചെയ്താൽ കുറൂരമ്മ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് എത്താം.